ഹായ് ഗൈസ്, തിരിച്ചു വന്നിരിക്കുന്ന വരെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവാം മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് MIയുടെ 11T Proയുടെ. ഇതിനെ നമ്മൾ ഡിഫറെന്റ് സിനാരിയോസിൽ എടുത്തിട്ട് പോകും. അവിടുത്തെ സൗണ്ട് റെക്കോർഡ് ചെയ്യും, പിന്നെ നോക്കും ഇതിന്റെ സൗണ്ട് എത്ര ക്ലിയർ ആണ് ഫോൺ കോളിന് വേണ്ടിയിട്ട്. സോ ബേസിക്കലി നിങ്ങൾ ഈ ഫോൺ യൂസ് ചെയ്ത് ഫോൺ ചെയ്യുമ്പം ഇതിന്റെ ഒച്ച എങ്ങനെയായിരിക്കും അതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. എന്നാ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോസൊക്കെ കാണാം, അത് കഴിഞ്ഞ് ഇനിയും സംസാരിക്കാം. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ മോളിലാണെങ്കിൽ, ഒരു ഫുഡ് കോർട്ടിലാണെങ്കിൽ ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി മെഷീൻ്റെ ഒച്ചകളൊക്കെ ഉണ്ട്, പിന്നെ നമ്മളുടെ പാട്ടൊക്കെ ഒത്തിരി ഇവിടെ സ്പീക്കറിൽ ഉണ്ട്. അത് കാരണം എൻ്റെ ഒച്ച കുറച്ചൊക്കെ മഫലാവും, പക്ഷേ ഹോപ്പ്ഫുള്ളി കൂടുതൽ മഫലാവുന്നില്ല. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ മോളിലാണെങ്കിൽ, ഒരു ഫുഡ് കോർട്ടിലാണെങ്കിൽ ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി മെഷീൻ്റെ ഒച്ചകളൊക്കെ ഉണ്ട്, പിന്നെ നമ്മളുടെ പാട്ടൊക്കെ ഒത്തിരി ഇവിടെ സ്പീക്കറിൽ ഉണ്ട്. അത് എൻ്റെ ഒച്ച കുറച്ചൊക്കെ മഫലാവും, പക്ഷെ ഹോപ്പ്ഫുള്ളി കൂടുതൽ മഫലാവുന്നില്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ട്രാഫിക് സിറ്റുവേഷനിലാണെങ്കിൽ, ഇപ്പം ഞാൻ ഫീനിക്സ് മോളിൻ്റെ വെളിയിലാണ്, പൂനെയിൽ. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്. പിന്നെ എൻ്റെ ഒച്ച എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ നോയ്സ് ക്യാൻസലിങ് മൈക്ക് എത്ര വർക്ക് ചെയ്യുന്നു, എത്ര ഈ വെഹിക്കിൾസും ഈ ട്രാഫിക്കും അതിൻ്റെ ഒച്ച എത്ര അത് ഊരുന്നു, ഇത് ഈ സൗണ്ടിന് മാറ്റുന്നു എനിക്കറിയത്തില്ല. എന്നാൽ ബാക്കി ടെസ്റ്റ് ചെയ്യാം. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ട്രാഫിക് സിറ്റുവേഷനിലാണെങ്കിൽ, ഇപ്പം ഞാൻ ഫീനിക്സ് മോളിന്റെ വെളിയിലാണ്, പൂനെയിൽ. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്. പിന്നെ എൻ്റെ ഒച്ച എത്ര ക്ലിയർ ആണെന്ന് എനിക്ക് അറിയത്തില്ല. ഇതിന്റെ നോയ്സ് ക്യാൻസലിങ് മൈക്ക് എത്ര വർക്ക് ചെയ്യുന്നു, എത്ര ഈ വെഹിക്കിൾസും ഒത്തിരി ട്രാഫിക്കും അതിന്റെ ഒച്ച എത്ര അത് ഊരുന്നു, ഇത് ഈ സൗണ്ടിന് മാറ്റുന്നു എനിക്കറിയത്തില്ല. എന്നാ ബാക്കി ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത് വിൻഡി സിനാരിയോയിൽ. ഇപ്പം ഞാൻ വെളിയിൽ നിൽക്കുവാണ്, മഴ പെയ്യാൻ പോവാണ്, ഒത്തിരി കാറ്റൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ടേൺ ചെയ്താൽ നിങ്ങൾക്ക് കാണാം എത്ര കാറ്റുണ്ടെന്ന്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച നിങ്ങൾക്ക് ക്ലിയർലി കേൾക്കാം. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത് വിൻഡി സിനാരിയോയിൽ. ഇപ്പം ഞാൻ വെളിയിൽ നിൽക്കുവാണ്, മഴ പെയ്യാൻ പോവാണ്, ഒത്തിരി കാറ്റൊക്കെ ഉണ്ട്. ഇപ്പം ഇങ്ങനെ ടേൺ ചെയ്താൽ നിങ്ങൾക്ക് കാണാം എത്ര കാറ്റുണ്ടെന്ന്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച നിങ്ങൾക്ക് കേൾക്കാം. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾക്ക് സംസാരിക്കാം എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു. സോ ബേസിക്കലി ഞാൻ വേറെ ഫോൺസിന്റെ മൈക്രോഫോൺ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഓൾമോസ്റ്റ് റിമൂവ് ചെയ്യും അവര്, ഒന്നും കേൾക്കാൻ പറ്റൂല. ഇവിടെ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേൾക്കാം. എനിക്ക് ട്രാഫിക്കിന്റെ സൗണ്ട് കേൾക്കാൻ പറ്റുമായിരുന്നു, മോളുടെയും ഒച്ച വരുന്നുണ്ടായിരുന്നു, പിന്നെ വിൻഡി സിനാരിയോയിലും എനിക്ക് ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് ടോട്ടലി ഒരു ഡിസ്ക്രീറ്റ് ഫോൺ മൈക്രോഫോൺ അല്ല. നിങ്ങൾ വേറെ ആൾക്കാർക്ക് പിടികിട്ടരുത് ഞാൻ എവിടെയാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഫോൺ കോൾ ചെയ്താൽ അവർക്ക് പിടി കിട്ടും. അത് കാരണം ഇതില് ഞാൻ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഇത് ആവറേജ് പെർഫോമൻസ് ആണ്. മൈക്രോഫോൺ നല്ലതാണ് ഈ പ്രൈസിന് വേണ്ടി. ഇത് 40,000 ഫോണാണ്. എന്റെ ബാക്കി ഫോൺസ് ഒരു 1 lakhന്റെ മേളിലാണ്. പിന്നെ അതിന്റെ കൂടെ ഇതിനെ കമ്പയർ ചെയ്യുന്നത് ഫെയർ അല്ല. അത് കാരണം ഞാൻ അവിടെ അതിനെ പറ്റി സംസാരിക്കില്ല. ഇത് നല്ലതാണ്, ഇതിന്റെ മൈക്രോഫോൺ സൗണ്ട് നല്ലതാണ്, നിങ്ങളുടെ ഒച്ച നല്ലപോലെ കേൾക്കാം, പക്ഷെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കുറച്ചൊക്കെ വരും, അത് ഓർമ്മ വെക്കണം. പിന്നെ ബാക്കി
നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു, നിങ്ങൾക്ക് സ്വയം ഡിസൈഡ് ചെയ്യാം നിങ്ങൾക്ക് ഇതിന്റെ മൈക്രോഫോൺ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. അത് നിങ്ങൾ സ്വയം ഡിസൈഡ് ചെയ്യാം. അത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട് ഈ സെയിം വീഡിയോ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ കാണണമെങ്കിൽ എന്റെ വേറെ 2 ചാനലുണ്ട്, അതിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. നിങ്ങൾക്ക് ആ ചാനലും കാണാം. അത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാം വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.